നമസ്കാരം. നമ്മളിന്ന് കിച്ചൺ ലൈവ് സെക്ഷനിലോട്ട് പോവുക. കുറച്ച് ലൈവ് പരിപാടികളാണ്. ലൈവായിട്ട് അമ്മ എന്താ ചെയ്യുന്നത്, അടുക്കളയിൽ എന്തൊക്കെ ഉണ്ടാക്കുന്നു. ഇന്ന് കണ്ടിട്ട് ഇഡ്ഡലി സാമ്പാറാണ് ബ്രേക്ക്ഫാസ്റ്റ്. ഇഡ്ഡലി റെഡി ആയിട്ടിരിക്കുന്നുണ്ട് സെക്ഷനായിരുന്നു. ഇത് പരിപ്പാണ്, പരിപ്പാണ് സാമ്പാറിനുള്ള പരിപ്പ്. വേണ്ടയ്ക്ക ബാക്കി കഷ്ണങ്ങളൊക്കെ ഉണ്ട്. തക്കാളി ഉണ്ട്, മുരിങ്ങാക്കായ ഉണ്ട്, ഇത് മത്തനാണ്, ഏറ്റുണ്ട്, ഇത് ഉരുളക്കിഴങ്ങ്, വെള്ളരി, ഓക്കെ ഓക്കെ, ഇത് പുളി, നമ്മൾ നാടൻ പുളി, പിന്നെ അരക്കാനുള്ള പേനയുണ്ട്. അപ്പോൾ ഇതിൽ പൈപ്പ് വേവിച്ച് വെച്ചിട്ടുണ്ട്. ഇപ്പുറത്തെ എന്താ, ആ ഇപ്പുറത്തെ ചോറ് വെച്ചിട്ടുണ്ട്. ഫ്രഷ് ചോറ്, വെള്ളം തിളച്ചിട്ടുണ്ട്, വെള്ളം തിളച്ചു, അരി ഇട്ടു, ജസ്റ്റ് വെള്ളം തിളച്ചു, അരി ഇട്ടു. അപ്പോൾ അടുപ്പോടെ കത്തട്ടെ, നമുക്ക് അങ്ങോട്ടേ അടിച്ചു. പപ്പായ അഥവാ ഓമക്കായ ആരോഗ്യത്തിന് നല്ലതാണ്, അത് നമ്മളുടെ സംഭവം തരുന്നില്ല. മൂന്നുണ്ട്, ഇത് കുറച്ച് ടേസ്റ്റുള്ള ഐറ്റമാണ്. പിന്നെ വേറൊരു ഐറ്റം ഉണ്ട് നീളത്തിലുള്ളത്, ഇത് സെറ്റായിട്ടില്ല, അത് പോയി മരം പുതിയത് വയ്ക്കണം. ഇതെന്തായാലും അടിപൊളിയാണ്, ഇതുകൊണ്ട് ജ്യൂസ് അടിക്കണ്ട. വെറുതെ ഫ്രിഡ്ജിൽ വെച്ചിട്ട് വെറുതെ കഴിക്കുക, എന്താ മധുരമുണ്ട് തണുപ്പ് കഴിച്ചു. അപ്പോൾ നമുക്ക് തേങ്ങ വറുത്തെടുക്കാനുള്ള സാധനങ്ങളായി ചെറുള്ളി, എൽച്ചി കായം, ഉലുവ, കറിവേപ്പില, തേങ്ങ. അപ്പോൾ ഇനി നമുക്ക് വറുത്തെടുക്കണം. അതിൻ്റെ ഒപ്പം വേണം നമുക്ക് മല്ലിപ്പൊടിയും കാര്യങ്ങളൊക്കെ ചേർക്കാം. അപ്പോൾ നമുക്കിനി അരിഞ്ഞ് വെച്ച കഷ്ണങ്ങളൊക്കെ അതിലോട്ടിട്ട് വേവിച്ചെടുക്കാം. നമ്മളൊരു വിസിൽ അടുപ്പിച്ചെടുക്കാറുണ്ടെന്നാണ് അമ്മ പറഞ്ഞത്. അല്ലാതെ സാധാരണ എല്ലാവരും അതിലിട്ട് തിളപ്പിക്കും ഗ്യാസിലിന് വെച്ചിട്ട്. നമ്മൾ പിന്നെ അമ്മ പറഞ്ഞ് നമുക്കൊരു വിസിലിട്ടിട്ട് അടുപ്പിച്ചെടുക്കാറാണ് ചെയ്യാറെന്ന് പറഞ്ഞു. പെട്ടെന്നാവുമല്ലോ, അതുകൊണ്ടാണ്. നമുക്ക് കുറച്ച് ഉപ്പും അതുപോലെ മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുത്തിട്ട് വേണം നമുക്കൊന്ന് ഇളക്കി വേവിച്ചെടുക്കാം. നമുക്കാവശ്യമായ മല്ലിപ്പൊടി അതുപോലെ മുളക് പൊടിയും ചേർത്തിട്ട് നമുക്ക് ഇതൊന്ന് വറുത്തെടുക്കാം. മല്ലിപ്പൊടി രണ്ട്, സാധാരണ ഇവിടെ നോർമൽ മല്ലിപ്പൊടിയും ഉപയോഗിക്കാറുണ്ടായിരുന്നു, അതുപോലെ മുളക് പൊടി മല്ലിയും കൂടി അരച്ച് വെച്ചുകൊണ്ടായിരിക്കും നമ്മളിപ്പോൾ നമ്മൾ നോർമൽ മല്ലിപ്പൊടിയാണ് എടുക്കാറ്. കൈ മല്ലിപ്പൊടി അതുപോലെ മുളക് പൊടി ഇതൊന്ന് നന്നായി വറുത്തെടുക്കാം. അപ്പോൾ നമ്മളെ കഷ്ണങ്ങൾ വേവിക്കാൻ വെച്ചിട്ടുണ്ട്, അതിനോടൊപ്പം നമ്മളെ വറവ് ആയി. ഇനി നമുക്ക് കുറച്ച് എണ്ണ ഒഴിച്ചിട്ട് നമുക്ക് ആ വെണ്ടയ്ക്ക ഒന്ന് നമ്മൾ വാട്ടിയെടുക്കണം. വെണ്ടയ്ക്ക് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുന്ന പോലെ മീഡിയത്തിലൊരു ഫ്രൈ ചെയ്തെടുത്ത് വേണം നമുക്ക് ഇതിലോട്ട് കഷ്ണം വേവിക്കുന്നതിലോട്ട് ഇടാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമുക്കിനി നമ്മൾ ഫ്രൈ ചെയ്ത വെണ്ടയ്ക്ക അതിലോട്ട് ചേർക്കാം. അതിനോടൊപ്പം നമ്മൾ നേരത്തെ എടുത്ത് വെച്ച പുളിവെള്ളം, പുളിവെള്ളം ചേർത്തിട്ട് നമുക്കൊന്ന് ഇളക്കിയിട്ട് നന്നായിട്ടൊന്ന് അടച്ച് വെച്ചിട്ട് ഒരു വിസിലടിച്ചിട്ട് എടുക്കാം വേഗം. ഇനി നമുക്കതൊക്കെ ഒന്ന് അരച്ചെടുക്കണം. നമ്മളെ വറുത്ത് വെച്ച മല്ലിയും ഒക്കെ കൂടി ഒന്ന് അരച്ച് നന്നായിട്ട് അരച്ചെടുത്തതിന് ശേഷം വേണം നമുക്ക് സാമ്പാർ ഒഴിക്കാൻ. അപ്പോൾ അരയ്ക്കുന്നതിനൊപ്പം നമുക്ക് കുറച്ച് വെള്ളം, നമുക്ക് ആവശ്യമായ വെള്ളം എന്ന് പറഞ്ഞാൽ അത് അരയാൻ ആവശ്യമായ വെള്ളം ഒന്നും ചേർക്കണം. പിന്നെ നമ്മളിവിടെ സാധാ നമ്മൾ സാമ്പാറിൽ നമ്മൾ വീട്ടിലുണ്ടാക്കുന്ന നമ്മൾ സാധാ മല്ലിയിലയാണ്, നമ്മൾ നീളത്തിലുള്ള നമ്മൾ കടയിൽ നിന്ന് വാങ്ങുന്നതിൽ നോർമൽ മല്ലിയിലയാണ് നമ്മൾ ഉപയോഗിക്കാറ്. അതിന് വേറെന്തോ പേര് പറയും, അല്ല വേറെ ഒരു മൈസൂർ അങ്ങനെ എന്തോ പറയും തോന്നുന്നു, ഊട്ടിയോ മൈസൂർ അതറിയില്ല. നമ്മളത് വീട്ടിൽ നമുക്ക് അതാണ് മറ്റേ മല്ലിയിൽ തീരെ ഉണ്ടാവുന്നില്ല, മുറേ വെച്ച് നോക്കി ഒന്ന് മഴ ചെയ്തപ്പോഴത്തേനാകെ പുല്ലേക്ക് വീണ്ടും. ഇതിൻ്റെ ഇടയിൽ നമ്മളെ മറ്റേ ഒരു ചെടിയുണ്ട് വള്ളി, അതും പോകുന്നുണ്ട്. അപ്പോൾ എന്തായാലും നാടൻ മല്ലിയിലയാണ് നമ്മൾ സാമ്പാറിൽ ഇടാറ്. അപ്പോൾ അത് പൊട്ടിച്ചെടുക്കാം. മല്ലിയില നല്ലതാണ്, വിഷമൊന്നും ഇല്ലാത്ത, ഏറ്റവും കൂടുതൽ വിഷമൊക്കെ ആയിട്ട് നമ്മൾ
പറയാറുള്ളൂ മല്ലിയിലും പുതിനയിലൊക്കെ നമ്മൾ വാങ്ങുമ്പോഴാണ് നന്നായിട്ട് വാഷ് ചെയ്ത് യൂസ് ചെയ്യണം എന്ന് വെച്ചിട്ട്. ഇതാകുമ്പോൾ പിന്നെ നമുക്ക് ആ പേടിയില്ലല്ലോ. പക്ഷേ രണ്ടിൻ്റെയും ഫ്ലേവർ വ്യത്യാസം. ഇതാ കയ്യിലോട്ട് തൊട്ട് കഴിഞ്ഞിട്ടൊക്കെ നല്ല സ്മെല്ലാണെങ്കിലും ഇതിനൊരു വേറെ ഫ്ലേവറാണ്, നല്ല ഫ്ലേവറാണ്. അടുത്ത മഴ വരുന്നുണ്ട്, മഴ വരട്ടെ. അതിനോടൊപ്പം നമുക്ക് നമ്മളെ പരിപാടിയും ചേർക്കാം. നമ്മളെ കഷ്ണമൊക്കെ ഒന്ന് വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി അതൊരു പാത്രത്തിലോട്ട് മാറ്റിയിട്ട് ഇനി നമ്മൾ അരപ്പ് ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് തിളപ്പിച്ച് എടുക്കണം. അതെ, അപ്പോൾ ഇവിടെ എരിയാനുള്ള മുളക് പൊടി എരിഞ്ഞ രണ്ട് മുളക് പൊടി, സാധാ മുളക് പൊടി എടപ്പാളി നെസ്റ്റ് വന്നു, കാശ്മീരി മുളക് പൊടി ഞാൻ ലാസ്റ്റ് തിരൂരിൽ നെസ്റ്റ് വന്നു ആണ് വാങ്ങിയത്. അപ്പോൾ അത് രണ്ടും എരിവുണ്ട്. അപ്പോൾ അതിൻ്റെ കൂടെ നമ്മൾ സാമ്പാറിൽ നമ്മൾ പൊട്ടിച്ചു വിടുന്ന മല്ലേരി അതുപോലെ കായപ്പൊടിയും ചേർത്തിട്ടുണ്ട്. ഇനി അതിലോട്ട് വറവിടാൻ കറിവേപ്പിലയും കടുകും നമുക്ക് വറുത്തെടുക്കാം. അത് വറുത്തെടുത്തിട്ട് അത് ചേർത്ത് നമ്മുടെ സാമ്പാർ റെഡി ആയി എന്നാണ് അമ്മ പറഞ്ഞത്. ആറേഴ് കൊല്ലത്തോളം കോയമ്പത്തൂർ തമിഴ്നാട്ടിലെ ഹോസ്റ്റലിൽ നിന്ന് പഠിച്ച ആളുകൾക്ക് ഇഡ്ഡലി സാമ്പാറും കാണുമ്പോൾ കുറച്ച് ദേഷ്യം വരുന്നു. എന്നെ സംബന്ധിച്ച് ഇഡ്ഡലി സാമ്പാറുമാണ് അവിടുത്തെ ബെസ്റ്റ് എന്നാണ് ഞാൻ പറയുക. കാരണം അതൊക്കെ ഇക്ക ഇഡ്ഡലി സാമ്പാറും കാണുന്ന ദിവസം ശരിക്കും പറഞ്ഞാൽ ഹോസ്റ്റലിൽ ബിരിയാണി വെച്ചൊരു സന്തോഷമാണ്. ഐ അത് അടിപൊളി അറിയും ഇഡ്ഡലി സാമ്പാറും. അതൊരു വേറെ ആ വേവാത്ത ഇഡ്ഡലിയും ഇങ്ങനെ ചൂട് വറക്കുന്ന പഞ്ഞി പോലത്തെ ഇഡ്ഡലിയും നല്ല രസമുള്ള സാമ്പാർ, വെള്ളമൊഴിച്ച പോലത്തെ സാമ്പാർ. പക്ഷേ അത് അതൊരു പ്രത്യേക രസം തന്നെയായിരുന്നു. അതിൻ്റെ ഫീല് വേറെ, ഇതിൻ്റെ ഫീല് വേറെ. അപ്പോൾ വീണ്ടും മറ്റൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ഗുഡ് ബൈ, കുക്ക് ടാക്ക്.